മോട്ടിവേഷണൽ സ്പീക്കറായ അനിൽകുമാർ ഒരിക്കൽ അദ്ദേഹത്തെ തേടിയെത്തിയ ജോൺ എന്ന ചെറുപ്പക്കാരനെക്കുറിച്ചും അയാളുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പരാമർശിക്കുകയുണ്ടായി. ജോൺ സത്യത്തിൽ നാം ഓരോരുത്തരുടെയും പ്രതിനിധിയാണെന്ന് അദ്ദേഹം അഭിമുഖത്തിൽ പരാമർശിക്കുകയും ചെയ്തിരുന്നു. ജോണിന്റെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി നിരന്തരം പ്രയത്നിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജോൺ. അദ്ദേഹം ഒരു വലിയ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്നു. തന്റെ സാലറിയുടെ വലിയൊരു ഭാഗം ഈ ലക്ഷ്യം നിറവേറ്റുന്നതിനു വേണ്ടി ഓരോ വർഷവും ജോൺ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. ജോലിക്ക് ശേഷവും ഒരുപാട് രാത്രികൾ അദ്ദേഹം തന്റെ ബിസിനസ്സിനെപ്പറ്റി ചിന്തിക്കുകയും തന്നേക്കാൾ മുതിർന്ന ആളുകളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ജോലിക്ക് കയറിയ കാലം മുതൽ സ്വന്തമായൊരു ബിസിനസ് സംരംഭം തുടങ്ങണമെന്ന മോഹം അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. ഒരിക്കൽ ജോൺ ജോലി രാജിവെക്കാൻ തീരുമാനിച്ചു. ഒരു സുഹൃത്തിനൊപ്പം ബാംഗ്ലൂരിൽ സ്റ്റാർട്ടപ്പ് തുടങ്ങാനായിരുന്നു പദ്ധതി. ഇതുമായി മുന്നോട്ടു പോകുന്നതിനിടെ കുടുംബത്തിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നു. നല്ല ശമ്പളം തരുന്ന ജോലി വേണ്ടെന്ന് വെച്ച് വിജയിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തൊന്നിനു പിന്നാലെ പോകുന്നതെന്തിനെന്നായിരുന്നു അവരുടെ ചോദ്യം. ആദ്യമൊന്നും ജോൺ താൻ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിലെ റിസ്കുകളെപ്പറ്റി മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. പ്രതിസന്ധികൾ വരുമെന്നും അതിനെ തരണം ചെയ്യേണ്ടി വരുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അയാൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തിൽ ഒപ്പം നിന്ന സുഹൃത്തുപോലും കൈവിടുന്ന അവസ്ഥ വന്നപ്പോൾ അയാൾ ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ടു എന്നു മാത്രം. എല്ലാ ബിസിനസ്സിലും റിസ്ക്കുണ്ട്. ബിസിനസ്സിലെന്നല്ല, ഏതു കാര്യത്തിലും വിജയിക്കാൻ നിരന്തരമായ പരിശ്രമവും ആത്മവിശ്വാസവും പ്രതിസന്ധികളെ നേരിടാനുള്ള ആർജവും വേണം. എന്തിനേയും പേടിയോടെ സമീപിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ നേടാൻ കഴിയുകയില്ല. ഇവിടെ ജോണിന് അയാൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കാൻ അയാൾ തയ്യാറുമാണ്. ഇനി വേണ്ടത് മനസ്സിനെ ആ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. നിരന്തരമായ പോസിറ്റീവ് ചിന്ത കൊണ്ട് മാത്രമേ ജീവിതത്തിൽ എന്തും നേടിയെടുക്കാൻ കഴിയൂ. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും അതിനെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ മനസ്സിൽ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് വിജയത്തിലേക്കുള്ള ആദ്യപടി. ഓൾവേസ് തിങ്ക് പോസിറ്റീവ്. നമ്മുടെ മനസ്സ് എന്തു ചിന്തിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ടു പോകുന്നത്. ജീവിതത്തിൽ എത്ര പരാജയങ്ങൾ സംഭവിച്ചാലും അതിനെ പുഞ്ചിരിയോടെ തരണം ചെയ്ത് മുന്നോട്ടു പോകുന്നവരെ കാണാം. ആത്മവിശ്വാസവും വിജയിക്കുമെന്ന ഉറച്ച ചിന്തയുമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. ഇത്തരത്തിൽ മനസ്സിൽ പോസിറ്റീവ് ചിന്ത വളർത്തിയെടുക്കാൻ മനഃപൂർവമായ ഒരു ശ്രമം തന്നെ വേണം. ഞാനിത് നേടുമെന്ന് ഇടയ്ക്കിടെ മനസ്സിനോട് പറയുക. ചിന്തകൾ ചിന്താ തരംഗങ്ങളാണ്. ഒരു പ്രത്യേക ചിന്ത മനസ്സിൽ രൂപപ്പെടുത്തുകയും അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുമ്പോൾ മനസ്സ് പതിയെ അത് സ്വീകരിക്കും. ഈ ചിന്തകൾ നെഗറ്റീവോ പോസിറ്റീവോ ആകാം. തീവ്രവാദികൾ അവരുടെ ആശയങ്ങൾ പിന്തുടരാൻ പ്രേരിപ്പിക്കുന്നത് നെഗറ്റീവ് ചിന്തകൾക്കുദാഹരണമാണ്. യഥാർത്ഥത്തിൽ അവർ ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണെന്ന് പറയാം. നിരന്തരമായി അവരുടെ ആശയങ്ങൾ കേൾക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ അതാണ് ശരി എന്ന ചിന്ത രൂപപ്പെടുന്നു. തൽഫലമായി ആ വ്യക്തി അവരുടെ ആശയങ്ങൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും തെറ്റായ വഴിയിലേക്ക് പോകാൻ ഇടയാവുകയും ചെയ്യുന്നു. ചിന്തകൾക്ക് എത്രത്തോളം ശക്തിയുണ്ടെന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണിത്. അന്നേവരെ തീർത്തും നിഷ്കളങ്കനായിരുന്ന ഒരാളെ പെട്ടെന്ന് തെറ്റിന്റെ വഴിയെ നടത്താൻ ഇവിടെ ചിന്തകൾക്ക് സാധിച്ചിരിക്കുന്നു. ഇതേ കാര്യം ജീവിതത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരാനായി ഉപയോഗപ്പെടുത്താം. നല്ല ചിന്തകൾ വളർത്തിയെടുക്കുകയും അത് മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങളുണ്ടാവുന്നു. ജീവിതത്തിൽ പുതുതായി എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുകയും അതിന് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ടു പോവുകയും ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ലക്ഷ്യം അപ്രാപ്യമായ ഒന്നല്ല. മനസ്സിൽ ആ ആശയം ശക്തമായി നിലനിൽക്കുന്നിടത്തോളം ഇന്നല്ലെങ്കിൽ നാളെ അയാൾ തന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നുറപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സംശയങ്ങൾ അവസാനിപ്പിക്കുക എന്നത്. നമ്മൾ പുതുതായി എന്തു തുടങ്ങുമ്പോഴും മനസ്സിൽ സംശയങ്ങൾ ഉയരും. ഒരേ സമയം അനുകൂലവും പ്രതികൂലവുമായ ചിന്തകൾ മനസ്സിനെ വേട്ടയാടും. ഇത്തരത്തിൽ രണ്ടു ചിന്തകൾ കടന്നുവരുമ്പോൾ മനസ്സ് ഒരു കോടതിമുറി പോലെയാകും. ഒരേ സമയം പോസിറ്റീവും നെഗറ്റീവുമായ ചിന്തകൾക്കായി അവിടെ വാദം നടക്കും. ഇത്തരത്തിലുള്ള അന്തരീക്ഷത്തിൽ പെട്ടെന്നൊരു വിധി പ്രഖ്യാപിക്കാൻ പലപ്പോഴും മനസ്സിന് കഴിയാറില്ല. കോടതികൾ
തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് വിധി പ്രസ്താവിക്കുന്നതെന്നിരിക്കെ ഇവിടെ ഏതൊക്കെ ചിന്തകളാണോ മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്നത് അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നാം തീരുമാനമെടുക്കേണ്ടത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന നെഗറ്റീവ് ചിന്തകളെ കൈവിടിഞ്ഞ് പോസിറ്റീവായ ചിന്തകൾ മാത്രം മനസ്സിൽ നിലനിർത്തണം. എന്നാൽ പലർക്കും ഇതിന് കഴിയാറില്ല. അവരുടെ മനസ്സിൽ വാദം അനിശ്ചിതമായി തുടർന്നുകൊണ്ടേയിരിക്കും. എങ്ങനെ ഈ അവസ്ഥ മറികടക്കാമെന്നാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. ഏതൊക്കെ ചിന്തകളാണോ നിങ്ങളെ ദുർബലപ്പെടുത്തുന്നത് അതിനെ പാടെ ഉപേക്ഷിക്കുക. ഏതൊക്കെ ചിന്തകളാണോ മനസ്സിന് ഉന്മേഷവും ഊർജവും നൽകുന്നത് അത് മാത്രം സ്വീകരിക്കുക എന്ന സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. നെഗറ്റീവ് ചിന്തകളെ വളരാൻ അനുവദിച്ചാൽ മനസ്സ് അസ്വസ്ഥമാകും. ആഗ്രഹിച്ചത് നേടാൻ കഴിയില്ലെന്ന ചിന്ത മനസ്സിനെ ദുഃഖത്തിലാഴ്ത്തുകയും മാനസിക പിരിമുറുക്കത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ, ഇത്തരത്തിൽ ചിന്തിക്കുന്ന വ്യക്തിക്ക് ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരികയും വിജയത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. മറിച്ച് ഞാനിത് നേടും എന്ന പോസിറ്റീവ് ചിന്തയോടെ കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കും. പടിപടിയായ പരിശ്രമത്തിലൂടെ ലക്ഷ്യം നേടിയെടുക്കാനും അയാൾക്ക് സാധിക്കും. ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാം. സർക്കസിൽ നൂൽപ്പാലത്തിലൂടെ നടക്കുന്ന അഭ്യാസികളെ കാണാം. ഉയരത്തിൽ കെട്ടിയ ചരടിലൂടെ അവർ നടന്നു നീങ്ങുമ്പോൾ എങ്ങനെ അവർക്കിതിന് സാധിക്കുന്നു എന്ന് നാം അത്ഭുതപ്പെടാറുണ്ട്. നിരന്തരമായ പരിശീലനവും ആത്മവിശ്വാസവുമാണ് അവരെ ഇതിന് പ്രാപ്തരാക്കുന്നത്. അവർ അവരുടെ പ്രവൃത്തിയിൽ പൂർണ്ണമായും മനസ്സർപ്പിച്ചിരിക്കുകയാണ്. ഒരു നിമിഷം പോലും അവർ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ കടന്നുവരാൻ അനുവദിക്കുന്നില്ല. ഇത്തരത്തിൽ നടക്കുന്നതിനിടെ താഴെ വീഴുമോ എന്ന ചിന്ത ഒരു നിമിഷം മനസ്സിലൂടെ കടന്നുപോയാൽ അവർ താഴെ വീഴുമെന്നുറപ്പാണ്. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. നമ്മൾ എന്തു ചെയ്യുമ്പോഴും അതിനെപ്പറ്റി ഒരു പോസിറ്റീവ് ചിന്ത മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കണം. ഞാൻ അതിൽ വിജയിക്കുമെന്ന് ഇടയ്ക്കിടെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതിനെയാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ തുടർച്ചയായി ഒരു ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അത് നേടിയെടുക്കാൻ കഴിയും എന്നൊരു വിശ്വാസം മനസ്സിൽ രൂപപ്പെടും. ഇത്തരത്തിൽ പരിപൂർണമായി ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്വന്തം കഴിവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയൂ. തുടർച്ചയായി ചിന്തിക്കുന്ന ഏതു ചിന്തകളും തലച്ചോറിൽ പ്രത്യേക ചാനൽ അഥവാ പാതയുണ്ടാക്കും. ദിവസവും മനസ്സിനോട് പോസിറ്റീവ് ചിന്തകൾ മാത്രം പങ്കുവയ്ക്കുമ്പോൾ മാത്രമേ തലച്ചോറിൽ പോസിറ്റീവ് ചാനൽസ് രൂപപ്പെടുകയുള്ളൂ. ഉദാഹരണത്തിന്, എന്നെക്കൊണ്ടിതിന് സാധിക്കില്ല എന്ന ചിന്തയെ എന്നെക്കൊണ്ടിതിന് സാധിക്കും എന്ന വിപരീത ചിന്ത കൊണ്ട് മറികടക്കേണ്ടതാണ്. മനസ്സിനോട് ദിവസവും ഇത് സാധിക്കും എന്നു പറയുന്നതിലൂടെ ആ ചിന്തയെ മനസ്സിൽ ഉറപ്പിക്കുകയും അതിലൂടെ കഴിയില്ല എന്ന തോന്നലിനെ ഇല്ലാതാക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ഇത്തരത്തിൽ നിരന്തരമായ ചിന്തയിലൂടെ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിക്കുന്ന പ്രക്രിയയാണ് അഫർമേഷൻ. ഏത് തരത്തിലുള്ള വ്യക്തിത്വമാണോ രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ള ചിന്തകളെ പ്രോത്സാഹിപ്പിച്ച് മനസ്സിൽ ഉറപ്പിക്കാനും അതുവഴി ലക്ഷ്യത്തിലേക്കെത്താനും അഫർമേഷനിലൂടെ സാധിക്കും. എത്രത്തോളം പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ രൂപപ്പെടുത്താൻ സാധിക്കുന്നുവോ അത്രത്തോളം നെഗറ്റീവ് ചിന്തകൾ ഇല്ലാതാകും എന്നതാണ് യാഥാർത്ഥ്യം. പോസിറ്റീവ് ചിന്തകൾ മനസ്സ് തുടക്കത്തിൽ തന്നെ അംഗീകരിക്കണമെന്നില്ല. പക്ഷേ നിരന്തരം ശ്രമിക്കുന്നതിലൂടെ പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ മനസ്സിൽ നല്ല ചിന്തകൾ നിറയുമ്പോൾ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവ് മനോഭാവത്തോടെ സമീപിക്കാൻ കഴിയും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, മനസ്സിനെ മനസ്സുകൊണ്ട് തന്നെ ജയിക്കാനുള്ള തന്ത്രമാണ് അഫർമേഷൻ.